കഷ്ണം ചിക്കൻ ഇങ്ങനെ എടുക്കുക, എന്നിട്ടത് ഇവിടെ വെക്കുക. ഇതെല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ കോരി എടുത്ത് വിത്ത് റൈസും സോസും എല്ലാം കൂടി ഇങ്ങനെ കോരി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ക്ലാസി സിസ്ലർ കലക്കൻ സാധനം അടിപൊളി. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ജാങ്കോ കപ്പിൾ. അപ്പൊ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്. അപ്പൊ ഇന്ന് നമ്മള് ഒരു ഇന്റർനാഷണൽ ലെവൽ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതെ, നാട്ടും പുറത്ത് നേരെ വിദേശത്തേക്ക്. നമ്മുടെ നാടൻ സംഭവങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ ഇന്ന് ഒരു ഇന്റർനാഷണൽ ഡിഷാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതെന്താണ്? അതാണ് സിസ്ലർ. അപ്പൊ നമ്മളിന്ന് ഒരു സിസ്ലർ ചിക്കൻ ആണ് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പോകുന്നത്. എന്താവുന്നൊന്നും അറിയില്ല, നമ്മളിതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അതിപ്പോ ചിലർക്ക് റെഡിയാവും, ചിലർക്ക് റെഡി ആവില്ല. നമുക്ക് റെഡി ആവുമെന്ന് അറിയൂല. ഇനിയിപ്പോ റെഡി ആയിട്ടില്ല, നമുക്കൊട്ട് കുഴപ്പമില്ല. അപ്പം അതാണ് സീന്. അപ്പൊ എന്തായാലും നമ്മളിന്ന് സിസ്ലർ ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ കൂടുതൽ വാചകരിക്കാണ്ട് നമുക്ക് വേഗം പോയിട്ട് ഉണ്ടാക്കി നോക്കാം. സോ ലെറ്റ്സ് ഗോ. സിസ്ലർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ ആദ്യം നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് അതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ടു 3/4 മണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം 1 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ വിനാഗിരി, 1 ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് ഒറിഗാനോ, ഇനി നമുക്ക് ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രസ്റ്റ് പീസ് ആണ്, ബോൺലെസ്, നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷം മിനിമം ഒരു 45 മിനിറ്റ്സ് എങ്കിലും നമ്മളിതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ സിസ്ലറിന് വേണ്ടത് ഒരു സിസ്ലിംഗ് സോസ് ആണ്. അപ്പോൾ ആ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് ചിക്കൻ സ്റ്റോക്ക് വേണം. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതൊരു 3/4 മണിക്കൂർ 1 മണിക്കൂർ എടുക്കുന്ന സാധനം ആയതുകൊണ്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ടത് നമുക്ക് ചിക്കൻ്റെ ബോണാണ്. ഞാനിവിടെ കുറച്ച് ബോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളി, പിന്നെ ഇതാ കുറച്ച് സ്പൈസസ്, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു 3/4 മണിക്കൂർ 1 മണിക്കൂറോളം ലോ ഫ്ലെയിമിലിട്ട് ഇതിനെ നന്നായിട്ട് ബോയിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാൻ വേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ബോൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി, ക്യാരറ്റ്, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ്, കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് ഉപ്പും. ഞാനിതാ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3/4 മണിക്കൂറോളം ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ അത് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊന്നും വേണ്ട, അതിൻ്റെ ഈ വെള്ളം മാത്രം നമുക്ക് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. നമുക്ക് സിസ്ലിംഗ് സോസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സിസ്ലർ പ്ലേറ്റിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസും കൂടെ വേണം. അപ്പം ഞാനിവിടെ ഈ വെജിറ്റബിൾസ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, റെഡ്, ഗ്രീൻ, യെല്ലോ, പിന്നെ അതാ കുറച്ച് ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബേബി കോൺ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് സെറ്റ് ആക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ഇതാ 1 മിനിറ്റ് നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് നന്നായിട്ടൊന്ന്. പിന്നെ നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഗ്രില്ലിംഗ് പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു 2 സൈഡിലും ഒരു 5 മിനിറ്റോളം വേവിച്ചാൽ മതിയാവും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് റൈസാണ്. റൈസോ നൂഡിൽസോ എന്തെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പം ഞാനിവിടെ റൈസ് വെച്ചാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു വെജിറ്റബിൾ റൈസ് പോലെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് റെഡിയാക്കാം. അപ്പം നമുക്കിനി അടുത്തത് സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ഞാനകത്തേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്തെടുത്തു. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ സവാള ചേർത്തെടുത്തു. ഞാനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സോയ സോസ് ഒഴിച്ചെടുക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് ചില്ലി ഗാർലിക് സോസ്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക്, നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചില്ലി പൗഡർ ഞാൻ ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ്. നന്നായിട്ട് ഇതൊന്ന് തിക്കാവുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റാണ്. അപ്പോൾ ഞാൻ ഇതാ ഈ സിസ്ലിംഗ് പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഫസ്റ്റ് കുറച്ച് ബട്ടർ ഇട്ടിട്ടാണ്. ഉണ്ടല്ലേ, ആഹാ, കുറച്ച് ബട്ടർ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു ക്യാബേജിൻ്റെ ലീഫ് ഇട്ടിട്ട് വെക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ റൈസ് വെച്ച് കൊടുക്കും. നമുക്ക് ഒരു സൈഡിലേക്കായിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വെച്ചെടുക്കാം. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ്, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇനി നമുക്ക് നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒരു സൈഡിൽ വെച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടെ ബട്ടർ സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നമ്മുടെ സോസ് ഒഴിച്ചെടുക്കാം. നമ്മുടെ മേലെക്കൂടെ അപ്പോൾ നമ്മുടെ സിസ്ലിംഗ് ചിക്കൻ, നല്ല സിസ്ലിംഗ് ചിക്കൻ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? വിദേശി അതന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു.
സിസ്ലിംഗ് ഒക്കെ കുറച്ച് സംഭവിച്ചു അല്ലേ? തളയൊക്കെ വന്ന് അത്യാവശ്യം തളിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെ, ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. അപ്പൊ അതൊക്കെ നല്ല കിടിലായിരുന്നു. ഇപ്പോഴും ചെറിയ സൗണ്ട് പുതിയതാ. എനിക്ക് വല്ലതും പറ്റുമോ? ചൂടുണ്ട്. സാധനം നല്ല അടിപൊളി പൊളി സാധനം. തുടങ്ങുമ്പോഴുള്ള പോലത്തെ അല്ല, സോഫ്റ്റ് ആണല്ലേ. വേണ്ട കഴിച്ചോ. ചിക്കൻ ക്ലാസ് അടിപൊളി. അടിപൊളി. ഒന്നാം തരം സിസിലർ. അപ്പൊ ഈ സാധനം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമില്ല, ഈ ഒരു പാനിന്റെ ആവശ്യമില്ല. നമ്മുടെ സാധാരണ നോൺ സ്റ്റിക് പാനിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ ഉള്ളതുകൊണ്ട് അപ്പൊ നല്ല സൂപ്പർ ആയിരുന്നു. കൂടുതൽ പറഞ്ഞു വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രം ഷിജിൻ, ബൈ ഫ്രം അമൃത. ബൈ ബൈ.